3-4 ലേക്കിൽ പോയി നോക്കി. അതായത് ഓപ്പൺ ആയിട്ടുള്ള ഈ സീസൺ ഓപ്പൺ ആയിട്ടുള്ള ലേക്കിലെല്ലാം പോയി നോക്കി. പക്ഷേ വളരെ ഫ്രോസൺ ആയിട്ട് തന്നെ ഇരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഐസ് ഫിഷിംഗ് സ്റ്റിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി അടുത്തൊരു ലേക്കിലേക്ക് പോയി നോക്കുകയാണ്. നമുക്ക് ഏതെങ്കിലും ലേക്കിലെങ്കിലും കുറച്ചെങ്കിലും ഓപ്പൺ ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ഫിഷിംഗ് ചെയ്യാം, കാസ്റ്റ് ചെയ്ത് ഫിഷ് ചെയ്യാം. അതാണ് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏകദേശം ഒരു സമ്മർ പോലെ തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന ഈ ഭൂപ്രകൃതി എല്ലാം സമ്മറിന് മുന്നോടിയായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഭൂമികളെല്ലാം ഇനിയിപ്പോൾ കൃഷിയായി മാറും കുറച്ച് നാളത്തിനുള്ളിൽ. സോ ഗൈസ്, നമ്മളൊരു 5-6 ലേക്ക് ചെക്ക് ചെയ്തു. ഒരൊറ്റ ലേക്ക് പോലും ഓപ്പൺ ആയിട്ടില്ല, എല്ലാം ഫ്രോസൺ ആണ്. സോ നമ്മളിവിടെ ഒരു ലേക്കിൽ എത്തിച്ചേർന്നിട്ടുണ്ട് ട്രൗട്ട് പിടിക്കാൻ വേണ്ടി. ഇവിടെ കുറച്ച് ഓപ്പൺ വാട്ടർ ഉണ്ട്, പക്ഷെ നമുക്ക് കാസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ മൊത്തം ചള്ളയായിരിക്കും, അതിന് താങ്ങുന്ന സാധ്യതയുണ്ട്. ഏതായാലും ഇന്നലെ വാഷിംഗ് മെഷീനകത്തിട്ട് ഷൂ കഴുകിയതാണ്. അതിപ്പോൾ ഏകദേശം ഈ കോലമായി. പക്ഷേ ഫിഷിംഗ് അല്ലേ, നമ്മളൊരു തരത്തിൽ ഈ ലേക്ക് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇതുവരെ ഈ ലേക്ക് ക്രോസ് ചെയ്തിട്ടില്ല. സോ ഇപ്പോൾ ഇവിടെ എനിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഒരു ബോക്സിലാക്കിയിട്ട് ഞാൻ ലേക്കിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നടക്കുവാണ്. ഇവിടെ അത്യാവശ്യം ഓപ്പൺ ഏരിയ ഉണ്ട്. ഇതിപ്പോൾ ദാസൻ്റെയും വിജയൻ്റെയും ദുബായ് പറഞ്ഞ പോലെയാണ്. അങ്ങോട്ട് നോക്കുമ്പോൾ അക്കരെ പച്ച, ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇക്കരെ പച്ച. ഈ ലേക്കിൽ നിന്ന് 5 ട്രൗട്ടിനെ എടുക്കാം. അതിലൊരു ട്രൗട്ട് ബ്രൗൺ ട്രൗട്ട് ആകാം. സോ ദാറ്റ്സ് ദ പോയിന്റ്. അപ്പോൾ നമ്മളൊരു 10 പൗണ്ട് ലൈനിൽ ഒരു ചെറിയ ലീഡർ പിടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ട്രൗട്ട് ഫിഷിങ്ങിന് ഇങ്ങനെ ലീഡറിൻ്റെ ആവശ്യമില്ല. നമുക്കത് വർക്കൗട്ട് ആയില്ലെങ്കിൽ മാറ്റി നമുക്ക് ഫിറ്റ് ചെയ്യാം. ലൈറ്റായിട്ടുള്ളൊരു ചൂണ്ടയാണ് ഉപയോഗിക്കുന്നത്, അല്ല വലിയ ചൂണ്ടയല്ല ട്രൗട്ട് ഫിഷിങ്ങിന് വേണ്ടി. അതുപോലെ തന്നെ ഐ എം പ്രെറ്റി ഷുവർ ഇറ്റ്സ് ഗോണ ബി ലോട്ട്സ് ഓഫ് വീഡ്. ഒരുപാട് കളയുണ്ടാകാൻ വേണ്ടി സാധ്യതയുണ്ട്. എങ്കിലും നമുക്ക് ഫസ്റ്റ് കാസ്റ്റ് ചെയ്ത് നോക്കാം. അതായത് നമ്മുടെ 2019 ആദ്യത്തെ ട്രൗട്ട് ഫിഷിംഗ് ഓപ്പൺ വാട്ടർ. ഓക്കെ, ഒരു 1 hour സ്പെൻഡ് ചെയ്യുന്നത്. ഇതുവരെ ഒരു ബൈറ്റ് പോലും കിട്ടിയില്ല. ഇത് അതിൻ്റെ ആ ഒരു ടെക്നിക്കലി സ്പീക്കിംഗ് ആ ഒരു ജിയോഗ്രാഫി അല്ല ഈ ലേക്കിൻ്റെ ഈ സൈഡിൽ. ഇങ്ങോട്ട് ആരും വന്ന് ഫിഷ് ചെയ്ത് കണ്ടിട്ടുമില്ല. നമ്മളങ്ങനെ വേറൊരു ലേക്കിലെത്തിയിട്ടുണ്ട്. ഈ ലേക്ക് ഓപ്പൺ ആയിട്ടാണ് കാണുന്നത്. മീനവയിൽ എന്തായോ ആവോ, നമുക്ക് മീൻ കിട്ടുമെന്നൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ ഈ ലേക്കിൽ ഇതിനു മുമ്പ് വന്നിട്ടേ ഇല്ല. ഈ ലേക്ക് വന്നിട്ടുണ്ട്, പക്ഷേ ഈ പോർഷൻ ഈ ലേക്ക് ഇത്ര വലുതാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ലേക്കിൻ്റെ ഭൂമിശാസ്ത്രം ഒന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ കാണുന്ന റോട്ടിൽ കൂടെ ഒക്കെ പോവാണ്. ഈ കാണുന്ന കുഴികളൊക്കെ ഊഫർ എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ നാട്ടിലുള്ള ഒരു അണ്ണാനെ പോലെ ഇരിക്കുന്ന സാധനമാണ്. അവന്മാർ കുഴിച്ചിട്ടാക്കുന്നതാണ്. ഗൈസ്, നമ്മളൊരു 5 കിലോമീറ്റർ നടക്കാൻ തുടങ്ങിയിട്ട് കാട്ടിക്കൂടെയും വീട്ടിക്കൂടെയും എവിടെ നോക്കിയാലും ഇതുപോലത്തെ ആഴമില്ലാത്ത വെള്ളം. ഇതിനകത്തൊക്കെ എവിടെ മീനുണ്ടാകുന്നത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നതിൻ്റെ കാര്യമാണ്. ഇതുപോലത്തെ ഒരു 3G സ്ഥലം ഞാൻ വേറെ കണ്ടിട്ടില്ല. ഹായ് ഗൈസ്, ഞാനിപ്പം എൻ്റെ ചൂണ്ടയൊക്കെ ഞാനിത് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ഇതിലേ പോയിട്ട് വട്ടം ചുറ്റി ഈ മല കടന്ന് അപ്പുറത്തൂടെ തിരിച്ചുപിടി എത്തിയേക്കാണ് വണ്ടിയുടെ അടുത്തേക്ക്. ഈ നടത്തം ഞാൻ നേരെ നടക്കുമായിരുന്നത് നേരിട്ട് ഇന്ത്യയിലെത്തിയതിനിപ്പം. സോ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ള ലേക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പോണിങ് ഇല്ലാത്ത, അതായത് സ്റ്റോക്ക് ചെയ്യപ്പെടുന്ന ഫിഷുകൾ, അതായത് ട്രൗട്ട് ലേക്കുകൾ മാത്രമാണ് ഇപ്പോൾ ഓപ്പൺ ആയിട്ട് കാണപ്പെടുന്നുള്ളൂ. സോ ഇത് അടുത്ത ലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ ലേക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പോകാൻ വേണ്ടി സ്ഥലമില്ല എന്നാണ് പറയുന്നത് കേട്ടെ. മറ്റേ കാവിലെ പാട്ട് മത്സരത്തിൽ എടുത്തോളാം എന്ന് പറയാൻ വേണ്ടി ഇനി ലേക്കുകൾ ഈ മെഡിസിൻ ഹാറ്റ് ഏരിയയിലില്ല. നമ്മുടെ ഇന്നൊരു 40 രൂപയുടെ ലൂർസ് നമ്മുടെ അടുത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പക്ഷികളുടെ കളകൂജനം കാരണം
സൗകര്യം കിട്ടുന്നില്ല. വല്ലാത്ത ശബ്ദം. ആദ്യം ഇവിടെ കുറേ പേർ ഉള്ളതുകൊണ്ട് നമുക്ക് വൈറ്റ് ഫിഷ് പിടിക്കാം. അതിനുശേഷം we will try for some pike. So stay tuned. Dr. Fishing. Guys, after like 2 hours, 3 hours, I got a fish. Smallie. Small fish. There you go. Yeah. Better go get a hunting license, but it's not the time though. Oh no, it's a baby. It got stranded, that's why I thought it's a big one. Hello baby, you made me feel like a bigger one. Sorry fishy. Not that bad. Yeah. Like I said yesterday, I stood here because there were too many people on the other side. I wasn't able to cast, so. Okay. Smallie. Yeah, baby. ഫിഷിംഗ് സീസൺ ഇപ്പോൾ ഒരു ഫിഷിൻ്റെ സ്പോണിങ് എന്ന് പറയുന്നൊരു സംഭവമാണ്. അതായത് ഫിഷ് കുട്ടികളുണ്ടാകാൻ വേണ്ടിയുള്ള സമയമാണ് ഈ ഏപ്രിൽ 16 മുതൽ മെയ് 8 വരെ. ആ സമയത്ത് മിക്കവാറും എല്ലാ ലേക്കും ക്ലോസ്ഡ് ആയിരിക്കും. അത് കഴിഞ്ഞാണ് നമ്മുടെ ഫിഷിംഗ് സീസൺ തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ലേക്കുകളൊക്കെ പിന്നെ ഫിഷുണ്ട്, പക്ഷേ ഫിഷിന് വലിപ്പം കുറവാണ്, അതുകൊണ്ട് ദേ ആർ ഓപ്പൺ. അതുപോലെ തന്നെ ഇവിടെ പൈക്ക് അങ്ങനെയുള്ള മീനുകളാണ്, അതിന് സ്പോണിങ്ങിന് പ്രശ്നമില്ല. സോ നമ്മൾ അടുത്ത പ്രാവശ്യം അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരെ യു ഷുഡ് ബി സ്റ്റേ ട്യൂൺ ടു ഡോക്ടർ ഫിഷിംഗ്. നമ്മൾ കുറച്ച് അടിപൊളി സൂപ്പർ വീഡിയോ ഒക്കെ വരുന്നുണ്ടാവും. കുറച്ച് ട്രൗട്ടിനെ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. സോ until then, it's Dr. Fishing signing off. Bye bye. Love you. Bye.